ഹായ് ഹലോ ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു അല്ലേ ഞാനും സുഖമായിട്ടിരിക്കുന്നു സേഫായിട്ടിരിക്കുന്നു അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടെന്ന് പറയുന്നത് ഒരുപാട് സ്ത്രീകൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ സ്ത്രീകൾ പ്രത്യേകിച്ച് ചെയ്യുന്നൊരു കാര്യമാണ് അപ്പം ആംഫിതെറിയൻ നമ്മൾ എങ്ങനെ വൃത്തിയാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത് അപ്പം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും നമ്മുടെ ആംഫിതെറിയ വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ് എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിലേ ഫസ്റ്റിൽ പോട്ടെ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തേക്കണേ കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും അപ്പോൾ ഈ പറയുന്ന ആംഫിതെറിയ കക്ഷ ഏരിയ എന്ന് പറയാം ദൈക്കായ്ക്കുഴ ഈ ഒരു ഭാഗം ഇവിടെ സാധാരണഗതിയിൽ ഒരുപാട് രോമങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് എന്താ രോമം വളർച്ചയുള്ള ആളുകളുമുണ്ട് കുറേശ്ശായിട്ട് രോമം ഉണ്ടാകുന്ന ആളുകളുമുണ്ട് അപ്പോൾ ഇത്തരത്തിൽ രണ്ട് രീതിയിൽ രോമം വളരുന്നവർക്കും സ്ത്രീകളെ സംബന്ധിച്ച് അവർക്കതൊരു ഇറിറ്റേഷൻ തന്നെയാണ് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ട് എന്നാലും കൂടുതലും ഇറിറ്റേഷൻ സ്ത്രീകൾക്കാണ് സോ അവർക്ക് സ്ലീവ്ലെസ് ഡ്രസ് ഇടാനൊക്കെ ബുദ്ധിമുട്ട് അതുപോലെ തന്നെ എന്തെങ്കിലും വർക്ക്ഔട്ട്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ കൈയൊക്കെ ഒന്ന് പൊക്കുക അല്ലെങ്കിൽ നമ്മൾ സാധാ ഡ്രസ്സ് ഇട്ടാൽ തന്നെയും കൈ പൊക്കുമ്പോൾ ആ ഒരു ഭാഗത്തെ കറുത്ത ഒരു മാർക്ക് കാണുന്നതും അതുപോലെ തന്നെ ഈ പറയുന്ന രോമങ്ങൾ കാണുന്നതൊക്കെ അവർക്കൊരു ഒരു നാണക്കേട് പോലെ തോന്നാറുണ്ട് ബസ്സിലൊക്കെ പോകുന്നവരും സ്വാഭാവികമായിട്ടും പല സിറ്റുവേഷനിലും നമുക്കിതൊരു പ്രോബ്ലം ആയിട്ട് വരാറുണ്ട് അതിന് നമ്മളെല്ലാവരും ചെയ്യുന്നൊരു മാർഗം എന്താണ് ഷേവ് ചെയ്യുന്നു അല്ലേ തീർച്ചയായിട്ടും ഷേവ് ചെയ്താൽ കുറച്ച് ഗുണങ്ങളുണ്ട് എന്നാൽ ഷേവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറച്ച് കാര്യങ്ങൾ കൊണ്ട് ഒരുപാട് ദോഷങ്ങളും വരും അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അത് തന്നെയാണ് ഷേവ് ചെയ്യുന്നത് നല്ലതാണ് കാരണം ഒരുപാട് അമിതമായിട്ട് വിയർപ്പുള്ള ആളുകൾ തീർച്ചയായിട്ടും ഒരുപാട് രോമമുള്ള വ്യക്തികൾ കൂടിയാണെങ്കിൽ നിങ്ങളത് ഷേവ് ചെയ്ത് കൊടുക്കുക ഷേവ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക കംപ്ലീറ്റ് ആയിട്ട് ഷേവ് ചെയ്യുക ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കുറച്ച് സ്പേസിൽ രോമം ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ഇൻഫെക്ഷൻ നമുക്ക് പെട്ടെന്ന് കേട്ടോ അതുപോലെ തന്നെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇങ്ങനെ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ വിയർപ്പിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും പിന്നെ ഇതേപോലെ ഈ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിയർപ്പ് നാറ്റത്തെ കുറച്ച് ശമിപ്പിക്കാനും പറ്റും അതുപോലെ തന്നെ ഇങ്ങനെ ഷേവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം ഷേവ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരിക്കലും ആ ഭാഗത്ത് സ്പ്രേ യൂസ് ചെയ്യാൻ പാടില്ല അതേപോലെ പൗഡർ ഇടാനും പാടില്ല ഈ രണ്ട് കാര്യങ്ങൾ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ ആ ഭാഗത്ത് കൂടുതൽ കറുപ്പ് വരാനുള്ള ചാൻസ് ആണ് കാണുന്നത് അതുപോലെ തന്നെ സ്പ്രേ യൂസ് ചെയ്യരുത് അത് നമുക്ക് പല അലർജറ്റിക് ഉണ്ടാകും അതുപോലെ നമ്മുടെ നേർത്ത് സെൻസിറ്റീവ് ഏരിയയാണ് നമ്മുടെ ആംഫിറ്റ് ഭാഗം അപ്പോൾ ഈ ഭാഗത്ത് സ്പ്രേ ഒക്കെ യൂസ് ചെയ്താൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നമുക്കത് പ്രോബ്ലം ഉണ്ടാക്കും അല്ലേ അപ്പം അതും യൂസ് ചെയ്യാൻ പാടില്ല പിന്നെ നിങ്ങൾ ഷേവ് ചെയ്തതിന് ശേഷം ആ ഒരു ഭാഗത്ത് ബ്ലീച്ചിടുകയോ അല്ലെങ്കിൽ ആ ഭാഗം കറുത്താന്ന് പറഞ്ഞിട്ട് എപ്പോഴാണേലും ഒരിക്കലും ആ സെൻസിറ്റീവ് ഭാഗത്ത് പോയിട്ട് ബ്ലീച്ച് യൂസ് ചെയ്യാൻ പാടില്ല അതും പ്രോബ്ലം ഉണ്ടാകും പിന്നെ ഷേവ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ലോഷനോ അല്ലെങ്കിൽ ബാമോ ആ ഭാഗത്ത് പുരട്ടിക്കൊടുക്കാം അത് നമുക്ക് അലർജിയിൽ നിന്നും അതുപോലെ തന്നെ ആ ഭാഗത്തുണ്ടാകുന്ന ഇൻഫെക്ഷനിൽ നിന്നും തടയാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു അതുപോലെ തന്നെ ഷേവ് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഷേവ് ചെയ്യുക അതേപോലെ തന്നെ ഒരുപാട് വിയർപ്പുള്ള വ്യക്തികളാണ് കംപ്ലീറ്റ് ആയിട്ട് ഒരു 2 വീക്ക് കൂടുമ്പോൾ ഷേവ് ചെയ്ത് കൊടുക്കുക അവർക്ക് വിയർപ്പിനെ ശമിപ്പിക്കാൻ കഴിയും അതാണ് ഈ ഷേവിങ്ങിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ എന്തൊക്കെ കാര്യം കൊണ്ട് നമ്മൾ ഷേവ് ചെയ്യും പെർമനൻ്റ് ആയിട്ട് നിങ്ങളൊരു ബ്ലേഡ് യൂസ് ചെയ്തോ അല്ലെങ്കിൽ ചില ആളുകൾ ഈ പറയുന്ന ഷേവിംഗ് സെറ്റ് വെച്ചിട്ടൊക്കെ യൂസ് ചെയ്യാറുണ്ട് അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക കറക്റ്റായിട്ടുള്ള രീതിയിൽ എങ്ങനെ നമുക്ക് ഷേവ് ചെയ്യാം എങ്ങനെയാണ് നമ്മൾ വാക്സ് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എന്തായാലും ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടണം ബൈ ബൈ